വണ്ടിനാണ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കുറച്ച് കംപ്ലയിൻസും കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ വണ്ടി വലിയ കാര്യമായിട്ട് ഓടിച്ച് നോക്കിയില്ല, കുറച്ച് നേരം നോക്കിയുള്ളൂ. അപ്പോൾ തന്നെ കുറച്ച് അത്യാവശ്യം കംപ്ലയിൻസ് കാര്യമുണ്ട്. മാത്രമല്ല വണ്ടി ഇന്ത്യയിലാണെങ്കിലും എക്സിലാണെങ്കിലും മൊത്തം പൊടിയും ഡസ്റ്റും ചെളിയും എല്ലാം മെനക്കി കയറി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ വാഷ് ചെയ്യണം കാര്യമില്ല. അണ്ടർബോഡി ആയിട്ട് വരുമ്പം ഫുള്ള് തുരുമ്പ് അത്യാവശ്യം കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ വണ്ടിയുടെ അവസ്ഥ ജസ്റ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. ഇത് പി സൈഡിലോട്ട് നമ്മൾ നേരത്തെ വണ്ടിയിൽ M3യുടെ മിററായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. മിറർ മൊത്തം റീപ്ലേസ് ചെയ്തേക്കും. അപ്പോൾ മിററൊന്ന് മാറ്റേണ്ടി വരും. കാരണം ഇതെല്ലാം സ്റ്റിക്കർ ഫുള്ള് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് റാപ്പൊന്നുകൂടെ ചെയ്യേണ്ടി വരും. മാത്രമല്ല ഈ സൈഡിൽ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മെനക്കി കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലോട്ട് വരുവാണെങ്കിലും സ്പോയിലർ കറക്റ്റ് ഫിറ്റിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഈ സൈഡിലെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്. മാത്രമല്ല വൈപ്പർ മോട്ടർ ഇപ്പോൾ കംപ്ലൈൻറ്റ്, നമ്മൾ മോട്ടർ മാറ്റിയായിരുന്നു. പഴയ മോട്ടർ വർക്കിംഗ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് വാഗണറിൻ്റെ ഇതിൽ മോട്ടറിന് സ്യൂട്ടാക്കി റെഡിയാക്കേണ്ടി വരും. അതുപോലെ ക്ലബിൻ്റെ ലോഗോ നമ്മൾ അന്ന് ഒട്ടിച്ചത് 2022 തോന്നുന്നു. പക്ഷേ അത് മൊത്തം സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം പൊളിഞ്ഞതിൻ്റെ പശയും കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിൽ ബമ്പർ ഉണ്ടായിരുന്നു. ബമ്പർ മൊത്തം വണ്ടി തട്ടിയപ്പം ബമ്പർ ഒരു പരുവായിട്ട് മൊത്തം പൊട്ടിപ്പോയി. നമുക്ക് അതിനാൾ പുതിയ ബമ്പറിനെ ആഡ് ചെയ്യേണ്ടി വരും. മാത്രമല്ല ഈ സൈഡും വണ്ടി ജസ്റ്റ് ഒന്ന് തട്ടിയപ്പം ഈ ഏരിയ ഗ്ലാസ് മൊത്തം പൊട്ടി ഇരിക്കുക. ലൈറ്റ് വർക്കിങ് നമുക്ക് ഫുള്ള് ഒന്ന് റീപ്ലേസ് ചെയ്ത് മൊത്തം ഒന്ന് ജസ്റ്റ് റെഡിയാക്കി എടുക്കേണ്ടി വരും. ഈ സൈഡിലും ജസ്റ്റ് പെയിൻറ്റ് കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതും ചെയ്യണം. പിന്നെ മൊത്തത്തിലുള്ള നമ്മുടെ ഇത് വീലാർസിൻ്റെ ആ ഏരിയ കറക്റ്റ് ഫിനിഷിങ് അല്ലേ ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ അതും എന്നാളൊന്ന് മാക്സിമം നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ഈ സൈഡിലോട്ട് വരുമ്പം സൺറൂഫ് നമ്മൾ ഫുള്ള് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കും. കാരണം ഇപ്പോൾ സിസ്റ്റം ആയിട്ടല്ല കിടക്കുന്നത്. അപ്പോൾ അതൊന്നുകൂടെ മൊത്തത്തിൽ റെഡിയാക്കണം. കാരണം അല്ല അത്യാവശ്യം ഗ്യാപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫുള്ള് കവർ ചെയ്ത് സെറ്റിയാക്കി എടുക്കേണ്ടി വരും. ഒരു ബാക്കിലോട്ട് വരുമ്പോൾ ഈ ബാക്കിലെ ഈ ഡോറിൻ്റെ ഈ പീസ് മൊത്തം പെയിൻറ്റ് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മൊത്തം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാണെങ്കിലും അത്യാവശ്യം പെയിൻറ്റ് ചെയ്യേണ്ടി വരും. കാരണം മാത്രമല്ല നമുക്ക് ഈ ഏരിയ വരുമ്പോൾ ഈ സ്കേർട്ടിൻ്റെ ഇത് മൊത്തം ഇതായിട്ട് കിടക്കും. അപ്പോൾ അത് ഫുള്ള് ഇതായിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടി വരും. പിന്നെ ഈ സൈഡിലോട്ട് ഒരു ഫ്രണ്ടിൽ നമ്മൾ ബമ്പർ റീപ്ലേസ് ചെയ്തായിരുന്നു. മറ്റേ ബമ്പർ സ്റ്റോക്ക് ബമ്പർ മൊത്തം പുട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിയായിരുന്നു ജസ്റ്റ് തട്ടിയപ്പോൾ. ഗ്രില്ല് നമ്മൾ ലൈൻ ഗ്രില്ല നേരത്തെ ചെയ്ത്. ഇത് സ്റ്റോക്ക് ഗ്രില്ല മറ്റേ ടൈപ്പ് 2 Maruti 800 ഗ്രില്ല ചെയ്തേക്കുന്നത്. മാത്രമല്ല നമുക്ക് ജസ്റ്റ് എഞ്ചിൻ റൂം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എഞ്ചിൻ റൂമിൻ്റെ ആകുമ്പോൾ ഒരു മൊത്തം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കിടപ്പുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്ത് കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ താഴെയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടി വരും. കാരണം ഈ സൈഡ് ഫുള്ള് മെനക്ക് ചെളി കയറി കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലെ അവസ്ഥ. അപ്പോൾ ബാക്കി നമുക്ക് വണ്ടി നേരെ ഷോപ്പിൽ കൊണ്ട് വാഷിങ്ങിന് കൊടുക്കാം.
Aramor Mario lawan kalian yang ketemu. Apa sih lu juga kawan ini? Tidak, kenapa dia kamu ini?
हाँ हे चला मग चेहरा देखा नाही तू मग करो सिलिप हो मतलब भोई दिन नाही बोलो Lihat mo, mana ya? Bikin itu legacy. Yes. Ini ada.
Ya, engine. അപ്പം നിലവിൽ വണ്ടിയുടെ വാഷിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പം നമ്മൾ ഉദ്ദേശിച്ചാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ടി നനയായിട്ടുണ്ട്. പെയിൻറ്റിങ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതാണ് ഇപ്പോൾ ഡൗട്ടായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് വണ്ടി ഓടിക്കുന്ന ഒരു കണ്ടീഷൻ ആക്കണം. കാരണം വണ്ടിയിൽ പ്ലേറ്റോ ബമ്പറോ ഒന്നും ചെയ്തിട്ടില്ല. അതെല്ലാം ആഡ് ചെയ്യാൻ വേണം. ടൈലൈറ്റ്സും ഹെഡ്ലൈറ്റ്സും ഒക്കെ റീപ്ലേസ് ചെയ്യാൻ വേണം. പിന്നെ ബാക്കി അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് പറയാം. എന്നാലും അതോടനെ സെറ്റ് ചെയ്ത് ഇറക്കുന്നതായിരിക്കും.